സോ ഗൈസ്, അപ്പൊ കുറച്ച് പിള്ളേര് ലൂണൊക്കെ പൊളിച്ചു പോകുന്ന സീനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് അവന്മാർ ഉദ്ദേശിക്കുന്നത് അറിയാൻ പറ്റില്ല. ടേൺ എടുക്കുമ്പോഴത്തേനും ഒരുത്തർ ഇങ്ങോട്ട് വളയുന്നുണ്ട്, മറ്റേ അവൻ വേറെ സ്ഥലത്തേക്ക് കണ്ടത് വളയണ്ടോ. ഡാൻസ് ഒക്കെ കളിച്ചാണ് പോണത്. ഡാൻസ് എന്ന് വെച്ചാൽ ഹെവി ഡാൻസ് ആണ് അവൻ കളിക്കുന്നത്. ഓൾറെഡി ഒരു ചെറിയൊരു ഇടി കണ്ടാട്ടാണ്ട്. വാവ്, ഇപ്പൊ ഇവിടെ നീട്ടൻ എടുക്കുന്നത് കാണാം, മുട്ടരക്കുന്നത് കാണാം. മുട്ടരച്ച് മുട്ടരച്ചില്ല, തള്ളവരില് തമിഴ്നാട്ടിലെ റോസി നോക്കുന്നുണ്ട്. യെസ് യെസ്, വാവ്, മുട്ടി മുട്ടി എതിരെ. അപ്പൊ പുള്ളിക്കാരൻ റേസിംഗ് ഒന്നും വെക്കുന്നില്ല, കാരണം പാവം എങ്ങനെയെങ്കിലും ജീവിച്ചു പോക്കട്ടുണ്ട്. അവൻ വേറെ ലെവലിലാണ് റൈഡ് ചെയ്യുന്നത്. സോ ഗൈസ്, അപ്പോൾ ഇത് ഏതാണ് സ്ഥലമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഇതൊരു പാർക്കിംഗ് ആണ്, സിനിമ തിയേറ്ററിൻ്റെ പാർക്കിംഗ് ആണ്. ഇതാണ് ഗേറ്റ്. ഇവിടെ രണ്ടര വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഈ ഗേറ്റ് തുറക്കുന്നത് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ വണ്ടിയാണ് ആദ്യമായിട്ട് ഇവിടെ വന്നതെന്നാണ് പറയണത്. അതിൽ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 6 മണിക്കാണ് ഷോ, ഞങ്ങൾ ഓൺലൈൻ ബുക്ക് ചെയ്തതാണ്. ഇപ്പോൾ ആളുകൾ അധികം ഒന്നും വന്നിട്ടൊന്നുമില്ല, പക്ഷേ ആളുകൾ ഉണ്ടെങ്കിൽ മാത്രമേ തിയേറ്ററിൽ മൂവി പ്ലേ ചെയ്യുള്ളതെന്നാണ് പറയുന്നത്. മിനിമം ഒരു 20 പേരെങ്കിലും വേണം എന്നാണ് പറയുന്നത്. ഇപ്പോൾ 2 പേരേ വന്നിട്ടുള്ളൂ, എന്നെയും മാത്യൂസിനെയും കൂടി കൂട്ടിയിട്ട് 2 പേരാണ് വന്നിരിക്കുന്നത്. പിന്നെ അവരുണ്ടാവും എന്ന് തോന്നുന്നു. സിനിമ കാണുന്ന സിനിമ തിയേറ്ററിൻ്റെ ഉടമസ്ഥരും 3 പേരുണ്ട്, അവരും ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട് സിനിമ. പിന്നെ ഇവരുടെ ഏറ്റവും വലിയ സവിശേഷതകൾ എന്ന് പറയുന്നത്, യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല കിടിലനായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ഏറ്റവും കിടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഫുള്ള് നനഞ്ഞു കിടക്കുമല്ല ഗൈസ്, ഇത് മഴയത്ത് വെള്ളം വീണതാണ്, മനസ്സിലായോ? അപ്പോൾ ഇത് ടോപ്പാണ്, നല്ല ഒരു എന്താ പറയുക, ഒരു അറ്റ്മോസ്ഫിയറിക് ഫീല് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് സെറ്റാക്കി വെച്ചേക്കുവാണ്. പിന്നെ ഇവിടെ എണീറ്റ് കയറി ഇതിന് നിന്നും ഉള്ളാൻ വേണ്ടിയിട്ട്, അതായത് അഡ്വഞ്ചർ ടൈപ്സ് മൂത്രമൊഴിക്കാൻ താല്പര്യമുള്ള ഇതിൽ കയറി നിന്ന് മൂത്രമൊഴിക്കാവുന്നതാണ്. അല്ലാണ്ട് നോർമലായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സെറ്റപ്പ് വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ അറിയാമല്ലോ, ഞാനിതിലായിരിക്കും മുണ്ടുന്നത്. എനിക്ക് കുറച്ച് അഡ്വഞ്ചർ ടൈപ്പാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ഇവിടെയൊന്ന് മുള്ളിയത്, ബാക്കിയുള്ളവരൊക്കെ എല്ലാം അവിടെയും മുള്ളു. പിന്നെ ഏറ്റവും കിടിലായിട്ടുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആളെണ്ണം തയ്ക്കാൻ വേണ്ടിയിട്ട് സിനിമ തിയേറ്ററിൻ്റെ ഉടമസ്ഥർ തന്നെ നമ്മുടെ കൂടെ ഇരുന്ന് സിനിമ കാണും. മിനിമം 20 പേരെങ്കിലും വേണം. പിന്നെ ഞങ്ങൾ ഓൾറെഡി കാശ് കൊടുത്ത് ഒരു 5 പേരെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് 2 പേര് ദേ വന്ന ആളാണ് ഞങ്ങൾ കാശൊക്കെ കൊടുത്ത് റെഡിയാക്കിയത്. പുള്ളി അകത്തിരുന്ന് ഉറങ്ങിക്കോളും, പക്ഷേ ആളെണ്ണം കാണിക്കണം. പിന്നെ ഇതാണ് തിയേറ്ററിൻ്റെ അകമൊക്കെ. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, 30 രൂപക്ക് ടിക്കറ്റുണ്ട്, 120 രൂപക്ക് ടിക്കറ്റുണ്ട്. മാക്സിമം എന്ന് പറയുന്നത് 120 രൂപ വേണം. അപ്പോൾ ഇനി ഇവിടെ വരുന്ന ആളുകൾ ഏറ്റവും മാക്സിമം 30 രൂപ ടിക്കറ്റ് എടുക്കുക. എന്നിട്ട് ഷോ കഴിഞ്ഞ് ടൈറ്റിലൊക്കെ എല്ലാം എഴുതി കാണിച്ചതിന് ശേഷം നേരെ ബാക്കിൽ പോയിരുന്നു. അവർ 100 രൂപ ടിക്കറ്റിൻ്റെ അകത്തേക്ക് പോയിരിക്കാവുന്നതാണ്. ഇവിടെയാണ് നമ്മളുടെ ബേക്കറി, നമ്മുടെ തിയേറ്ററിൻ്റെ ബേക്കറിയൊക്കെ വെച്ചിരിക്കുന്ന, ഫുഡൊക്കെ വെച്ചിരിക്കുന്നത്. അവിടെയാണ് പോപ്കോൺ സെറ്റാക്കി തന്നെ, അതിൻ്റെ തൊട്ട് മറ്റേ പപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അപ്പുറത്തെ കടയിൽ നിന്ന് മേടിച്ചിട്ട് വന്നിട്ട് ഇവിടെ വെക്കുമെന്ന് അവർ പറഞ്ഞു. സിനിമ തുടങ്ങിക്കഴിയുമ്പോഴത്തേന് അപ്പുറത്തെ കടയിൽ നിന്ന് മേടിച്ചിട്ട് വന്നിട്ട് ഇവിടെ വെക്കും പപ്സൊക്കെ. എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് 1-5 രൂപ കൂട്ടിയിട്ട് അവർ പപ്സ് തരും. അതുകൊണ്ടിട്ട് ഞങ്ങൾ അപ്പുറത്തെ കടയിൽ നിന്ന് തന്നെ പപ്സ് മേടിച്ചിട്ട് വന്നിട്ടുണ്ട് ഓൾറെഡി. പിന്നെ 3.5 മണിക്കൂറാണ് ഒരു സിനിമയുടെ ഡ്യൂറേഷൻ. അത് കറണ്ട് പോകുന്നതിനനുസരിച്ച് മണിക്കൂർ കൂടും, കാരണം ജനറേറ്റർ ഇല്ലാത്തതുകൊണ്ട്. കറണ്ട് പോകുന്നതിനനുസരിച്ച് 3.5 മണിക്കൂർ എന്നുള്ളത് 4 മണിക്കൂറാവും, 4 എന്നുള്ളത് 5 മണിക്കൂർ വരെയും പോകാറുണ്ട്. മാക്സിമം 5 മണിക്കൂർ വരെ ഒരു സിനിമ ഇവർ ഓടിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അശോക് ആയിട്ടൊക്കെ ആളുകൾ പോകുന്നുണ്ട്, എല്ലാവരെയും നമ്മൾ മാടിവാടി വിളിക്കുന്നുണ്ട്, പക്ഷേ ആരും അകത്ത് കയറുന്നില്ല. 2 ചേച്ചിമാർ വന്നിട്ടുണ്ട്, അവർ കയറുവാണെങ്കിൽ രക്ഷപ്പെട്ടു, അപ്പോഴും 4 ആകത്തുള്ളൂ. പിന്നെ ഇവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കൗണ്ടർ തുറന്നിട്ട് 2 വർഷമായെന്നാണ് ഇവർ പറയുന്നത്. സോ നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറുവാണ്. നമുക്ക് ബാൽക്കണിയിലാണ് നമുക്ക് സംഭവം സെറ്റാക്കിയിട്ടുള്ളത്. അപ്പം മേളിലേക്കാണ് കയറേണ്ടത്. മേളിൽ ആരെങ്കിലും ഉണ്ടായില്ലെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ മക്കളെ, നമുക്ക് ബാൽക്കണി ടിക്കറ്റ് സെറ്റാക്കി തന്നിട്ടുണ്ട്. ബാൽക്കണി നമുക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുവാണ്. അപ്പോൾ നമ്മളുടെ മാത്യൂസ് അവിടെ സുഖിച്ച് സുഖകരമായിട്ട് കണ്ട ഒറ്റക്ക് ഇരിക്കും. ഓ മൈ ഗോഡ്, ഈ സൈഡാണ് പെലയുമല്ല. അപ്പോൾ ഇവിടുത്തെ എന്ത് ബാൽക്കണിയാണോ? സോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളുടെ ബാൽക്കണി. അപ്പോൾ മാറോ ഒന്ന് കാണിക്കട്ടെ. നമ്മുടെ സ്ക്രീൻ കണ്ടതേ, ബാൽക്കണിയിൽ ഇരുന്ന പാതി സ്ക്രീനേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ബാൽക്കണി ഞങ്ങൾ എടുത്ത് 120 രൂപ വെറുതെ കളഞ്ഞ്, അപ്പോൾ പാതി സ്ക്രീനിൽ കാണേണ്ട താഴത്തേക്ക് പോവുകയാണ് ഞങ്ങളിപ്പോൾ. ഇവിടെ ഇരുന്ന് വേണം കാണാം, വേറെ ഫ്രണ്ടിലൊന്നും ഇരിക്കാൻ പറ്റില്ല. കറണ്ട് പോയി ഗൈസ്, അഗെയിൻ കറണ്ട് പോയി. സമയമിപ്പോൾ 9:30 ആയിരിക്കുകയാണ്. 6 മണിക്ക് തുടങ്ങിയ സിനിമ 1.5 മണിക്കൂർ മാത്രമേ ഓടിച്ചിട്ടുള്ളൂ. കറണ്ട് അഗെയിൻ പോയിരിക്കുകയാണ്. അവരെന്താ കുനിഞ്ഞിരിക്കണം അവിടെ? ഇനി എപ്പോഴായിരിക്കും വന്നത്? വെളുപ്പിന് 6 മണി വരെ ഇങ്ങനെ ഇരിക്കേണ്ടി വരിക. നാളെ 6 മണിക്ക് തീരുവാണെന്നാണ് പറഞ്ഞ സിനിമ. സോ ഇൻ്റർവെല്ലായി നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കാൻ വന്നു. കുറേ നേരമായിട്ട് നമ്മൾ തിയേറ്ററിൽ തന്നെ ഇരുന്ന് ഇൻ്റർവെല് കഴിയുമെന്ന് വിചാരിച്ചു. പക്ഷേ അവർ സിനിമ ഇടാറുണ്ടായില്ല, സംഭവം വേറെ ഒന്നുമല്ല. ഇത് മേടിക്കാണ്ട് സിനിമ ഇടില്ല. അപ്പോൾ കുറച്ചു പേരുള്ളതുകൊണ്ട്, ഇത്രയും പേരാണ് നമുക്കുള്ളത്, തിയേറ്ററിൽ സിനിമ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ
സാധനം മേടിക്കാണ്ട് അവർ സിനിമ ഇടില്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ സാധനം മേടിച്ചിരിക്കുകയാണ്. മേടിച്ച ഉടനെ തന്നെ സിനിമ സ്റ്റാർട്ട് ചെയ്യും. സോ നമ്മളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഷെയർ ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നറാണ് ഗൈസ്. ഇതാണ് ഡിന്നർ. അപ്പോൾ മനസ്സിലായി, ഇത് നമുക്ക് മേടിക്കണമെന്നില്ലായിരുന്നു, പക്ഷേ ഇത് മേടിച്ചാലേ സിനിമ ഇടുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മൾ മേടിച്ചത് കേട്ടോ. അല്ലേ മാത്യൂസേ, എന്താണ് അഭിപ്രായം ഇതിനെ പറ്റി പറയാനുള്ളത്? വെറുതെ ഇരുന്ന് എന്നെ പിടിച്ചോണ്ട് നിരത്തി ഈ ഐസ്ക്രീം വെറുതെ ഇരുന്ന് അവിടെ ഒരു കുഴപ്പമില്ലാണ്ടിരുന്നാണ് മാത്യൂസ് പറഞ്ഞ് നമുക്ക് സിനിമ കാണാൻ പോവാന്ന് പറഞ്ഞിട്ട്. കൊല്ലംകോട് നിന്ന് ഞങ്ങള് തമിഴ്നാട്ടിലെ സിനിമയുള്ളതെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ തമിഴ്നാട്ട് പൊള്ളാച്ചിയിലേക്ക് സിനിമ കാണാൻ വേണ്ടി വന്നതാണ് ഗൈസ്. ഇത് കണ്ട തിയേറ്ററൊക്കെ നല്ല കിടിലനായിട്ട് ഒഴിഞ്ഞു കിടക്കുവാണ്. ഫ്രീ തിയേറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ആരായിരിക്കണം, ആരുമില്ല. സോ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് മാറി മാറി ഇരിക്കാം, അതാണ് അതിൻ്റെ ഒരു പ്രത്യേക സെറ്റപ്പ്. എവിടെ വേണമെങ്കിലും ഇരിക്കാം, നമുക്ക് വേണ്ടി മാത്രമായിട്ട് പണിത ഒരു VIP തിയേറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് സെറ്റപ്പ് കണ്ടത്. പുറത്ത് ഇപ്പോഴും ഡോർ അടച്ചിട്ടില്ല, ഡോറൊന്നും അടക്കത്തില്ലെന്നാണ് അവർ പറഞ്ഞത്. അറ്റ്മോസ്ഫിയറിക്, നമ്മളെല്ലാം നാച്ചുറലായിട്ടാണ് ചെയ്യുന്നത്. ഔട്ട്ഡോർ മൂവി തിയേറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. സോ ഗൈസ്, അപ്പോൾ വീണ്ടും കറണ്ട് പോയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം 12:30 നേരത്തെ, ഒരു ആറ് മണിക്ക് തുടങ്ങിയാണ്, 12:30 ഇപ്പോൾ സെക്കൻഡ് ഹാഫ് കഴിഞ്ഞതേ ഉള്ളൂ. ഇനി ഒരു 3 പ്രാവശ്യം കൂടി കറണ്ട് പോകും. അപ്പോൾ രാവിലെ 6 മണിയാവും സിനിമ വരുമ്പോൾ. സീരീസ് പോലെ ഞങ്ങൾ കണ്ടിട്ടിരിക്കുകയാണ് ആ സിനിമ. സോ ഗൈസ്, ഫൈനലി ഞങ്ങൾ സിനിമ കണ്ട് തീർത്തിരിക്കുകയാണ്. വെളുപ്പിന് 6 മണിയായിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഇത്രയും നേരം നമ്മൾ സിനിമ കണ്ട് തീർക്കുന്നത്. ഇന്നലെ രാത്രി 6 മണിക്ക് തുടങ്ങി, ഇന്ന് വെളുപ്പിന് 5 മണിയൊക്കെ ആയപ്പോഴത്തേനും സിനിമ തീർന്നിരിക്കുകയാണ്. സോ ഗൈസ്, വളരെയധികം സന്തോഷപ്പെട്ടു ഞങ്ങൾക്ക്. പിന്നെ അതുമാത്രമല്ല, ഗെയിം ഓഫ് ത്രോൺസ് പോലും ഞാൻ ഇത്രയും സമയം കണ്ടിട്ടില്ല. ഗെയിം ഓഫ് ത്രോൺസ് ഒരു സീസൺ ഫുൾ തീർക്കാൻ വേണ്ടിയിട്ട് ഏകദേശം 5, 6, 7 മണിക്കൂറാണുള്ളത്. പക്ഷേ നമ്മൾ ഈ സിനിമ ഏകദേശം 12 മണിക്കൂർ കൊണ്ട് കണ്ടു തീർത്തിരിക്കുകയാണ്. അത് ഇലക്ട്രിസിറ്റി കുറവായതുകൊണ്ട് മാത്രമാണ്. എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ? എങ്ങനെ ഉണ്ടായിരുന്നു സീരീസ്? എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ? ഡോക്ടർ സീരീസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഓ, ഇഷ്ടംപോലെ ആൾക്കാർ കണ്ടോ. വാവൂ, ഒരുപാട് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിത് കണ്ടിട്ട് സന്തോഷം വരുന്നു. സോ ലക്ഷറി ആയിട്ട് സിനിമ കാണാൻ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് എന്നെ കോൺടാക്ട് ചെയ്യാൻ ഞാൻ കറക്റ്റ് ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും.